സർക്കാർ വിരുദ്ധ ഡയലോഗുമായി വീണ്ടും കെ ബി ഗണേഷ് കുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 50 വർഷത്തിനിടെ ഒരു പുരോഗമനവും കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് പിണറായി സർക്കാർ പോലും ഇവിടെ ഒന്നും ചെയ്യുന്നില്ലെന്നാണ് പരോക്ഷമായി ഗണേഷ് കുമാർ പറഞ്ഞത്. മുൻപ് എന്ത് പ്രശ്നമാണോ ഉണ്ടായിരുന്നത് അത് ഇപ്പോഴും നിലനിൽക്കുന്നു. എടുത്തു പറയത്തക്ക ഒരു വികസനവും നടക്കുന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥരെയും കണക്കിന് പരിഹസിച്ചു. കേരളത്തിൻ്റെ മൊത്തം ചെലവിനായി എടുക്കുന്ന പണത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കായി മാറ്റുന്ന വിഹിതം അതിൻ്റെ 74%. ആ ശമ്പളത്തെ 100% കണക്കാക്കിയാൽ അതിൽ 64% പോകുന്നത് സ്കൂൾ കോളേജ് അധ്യാപകർക്കാണ്. അതിന് പറ്റിയ ഫലം കിട്ടുന്നില്ലെന്നാണ് ഒരു സ്കൂൾ മാനേജർ കൂടിയായ ഗണേഷ് കുമാർ ആരോപിച്ചത്. അധ്യാപകരെ കണക്കിന് ആക്ഷേപിച്ചു. 50 വർഷം മുൻപിറങ്ങിയ ഈ നാട് എന്ന സിനിമയിൽ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും ഇന്നും ഇവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം കേരളത്തിൽ ഈ 50 വർഷത്തിനിടെ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെന്നാണ്. ഈ നാട് സിനിമ കണ്ടവർക്കറിയാം. 1 മുതൽ 9 ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ തോൽപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ട് മുൻപൊരു മന്ത്രി ഉത്തരവ് ഇറക്കി. ആ ഉത്തരവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും അതിനാൽ തന്നെ വിദ്യാർത്ഥികളുടെ നിലവാരം കണക്കാക്കാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹത്തിൻ്റെ മറ്റൊരാരോപണം. SLC 4 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ ജയിക്കാൻ കഴിയും. കുറച്ചുകൂടി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉത്തരവാദിത്വം നൽകുന്ന ഒരു പഠന സംവിധാനം കൊണ്ടുവരാൻ സർക്കാരിനോട് ആവശ്യപ്പെടുന്നുവെന്നും ഗണേഷ് പറഞ്ഞു. മന്ത്രി വി ശിവൻകുട്ടി വേദിയിൽ ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ പറഞ്ഞ് ഗണേഷിൻ്റെ ഈ വിമർശനവും പരിഹാസവും എല്ലാം. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഗണേഷ് കുമാർ ഇങ്ങനെയാണ്. സർക്കാരിനെയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ആക്ഷേപിക്കും, അവരെ പരിഹസിക്കും. ഇദ്ദേഹത്തിൻ്റെ വിചാരം ഇദ്ദേഹം ഒഴിച്ച് മറ്റെല്ലാവരും അഴിമതിക്കാരും അപ്പാവികളുമാണെന്നാണ്. ഗണേഷ് കുമാറെ, സ്കൂൾ കോളേജ് അധ്യാപകരും ഡോക്ടർമാരുമൊക്കെ എന്തായാലും താങ്കളെക്കാൾ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരാണ്, അതിനൊരു സംശയമില്ല. താങ്കൾക്കതില്ലെന്ന് എത്രയോ തവണ താങ്കൾ തന്നെ തെളിയിച്ചിട്ടുള്ളതാ. താങ്കളുടെ വിദ്യാഭ്യാസ യോഗ്യത പോലും താങ്കൾക്കറിയില്ല. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഗണേഷ് കുമാർ തന്നെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ പലപ്പോഴും പലതാണ് എഴുതിയിരിക്കുന്നത്. അതുപോലും താങ്കൾക്ക് കൃത്യമായി അറിയാത്ത ആളാണ് ഇവിടുത്തെ അധ്യാപകരെയും ഡോക്ടർമാരെയും ഒക്കെ കണക്കിന് വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത്. വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു മൈക്കും കേൾക്കാൻ മുൻപിൽ 10 ആളുമുണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും വിളിച്ചു പോകും. ഇദ്ദേഹത്തിനിതൊരു സ്ഥിരം പരിപാടിയാണ്. ജാത്തിയാലുള്ളത് തൂത്താൽ പോകില്ലെന്ന് പഴമക്കാർ പറയുന്നത് പോലെ ഇനി ഗംഗാനദിയിൽ പോയി കുളിച്ചാലും ഗണേഷ് കുമാറിൻ്റെ ജാത്തിയാലുള്ള ഗുണം പോകില്ല. ഗണേഷ് കുമാറെ, താങ്കളുടെ നാവിൽ നിന്നും എന്തെങ്കിലും ഈ സർക്കാർ ജീവനക്കാരെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം വന്നിട്ടുണ്ടോ? താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. താങ്കളൊരു ജനപ്രതിനിധിയല്ലേ? മുൻ മന്ത്രിയായിരുന്നില്ലേ? ഒരു പാർട്ടിയുടെ പ്രസിഡന്റല്ലേ? അല്പമെങ്കിലും മറ്റുള്ളവരെ ബഹുമാനിക്കാനൊരു മനസ്സുണ്ടാവണം. ആരെയും വന്നിക്കണ്ട, പക്ഷേ നിന്ദിക്കരുത്. എന്നാണ് നിങ്ങൾ ഇനി പെരുമാറ്റച്ചട്ടമൊക്കെ പഠിക്കുന്നത്? നിങ്ങൾ ആജീവനാന്ത കാലമൊന്നും MLA-യും മന്ത്രിയുമൊന്നും ആകില്ല. അതാണ് കേരളത്തിൻ്റെ ചരിത്രം. ഈ അധികാരവും ചെങ്കോലും ഒക്കെ ഇല്ലാതെ വരുമ്പോൾ അന്നും ഇങ്ങനെയൊക്കെ കാണിക്കുകയും പറയുകയും ഒക്കെ വേണം. അന്നും സർക്കാർ ജീവനക്കാരും ഡോക്ടർമാരും അധ്യാപകരും ഒക്കെ ഇവിടെ കാണും. ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ.